കൊറോണ ചികിത്സാ രീതിയിൽ സർക്കാർ മാറ്റം വരുത്തി. രോഗികളെ ഡിസ്ചാർജ് ചെയ്യാൻ ഇനി മുതൽ ആന്റിജൻ പരിശോധന മതിയാകും. ആർ പരിശോധന വേണമെന്ന നിബന്ധനയാണ് ഒഴിവാക്കിയത്. ഇത് സംബന്ധിച്ച് ആരോഗ്യവകുപ്പ് ഉത്തരവ് പുറത്തിറക്കി. രണ്ടാം തവണയാണ് സംസ്ഥാന സർക്കാർ ഡിസ്ചാർജ് പ്രോട്ടോകോളിൽ മാറ്റം വരുത്തുന്നത്. തുടക്കത്തിൽ രണ്ട് തവണ PCR പരിശോധന നടത്തി നെഗറ്റീവാണെന്ന് ഉറപ്പിച്ചായിരുന്നു രോഗികളെ ഡിസ്ചാർജ് ചെയ്തിരുന്നത്. പിന്നീട് രോഗികളുടെ എണ്ണം വർദ്ധിച്ചതോടെ ഒരു PCR പരിശോധന മതിയെന്നായി തീരുമാനം. ഇതിലാണ് വീണ്ടും ആരോഗ്യവകുപ്പ് മാറ്റം വരുത്തിയിരിക്കുന്നത്. കൊറോണ രോഗികളെ ഡിസ്ചാർജ് ചെയ്യാൻ ആന്റിജൻ പരിശോധന നടത്തിയാൽ മതിയെന്നാണ് പുതിയ ഉത്തരവിൽ പറയുന്നത്. ലക്ഷണങ്ങളില്ലാത്ത രോഗികളാണെങ്കിൽ ആദ്യ പോസിറ്റീവ് ഫലത്തിന് 10 ദിവസത്തിനു ശേഷം ആന്റിജൻ ടെസ്റ്റ് നടത്താം. പരിശോധനാ ഫലം നെഗറ്റീവ് ആവുകയാണെങ്കിൽ ആശുപത്രി വിടാം. എന്നാൽ 7 ദിവസം സമ്പർക്ക വിലക്ക് പാലിക്കണം. പൊതുസ്ഥലങ്ങളിൽ പോകുകയോ ആളുകളുമായി ഇടപെടുകയോ ചെയ്യരുതെന്നാണ് നിർദ്ദേശം. രോഗലക്ഷണം കാണിക്കുന്ന രോഗികളാണെങ്കിൽ ആദ്യത്തെ പോസിറ്റീവ് റിസൾട്ട് വന്ന് 14 ദിവസത്തിനു ശേഷം പരിശോധന നടത്താം. സംസ്ഥാനത്ത് രോഗികൾ കൂടി വരുന്ന സാഹചര്യത്തിൽ ടെസ്റ്റ് റിസൾട്ട് കിട്ടാൻ കാലതാമസം നേരിടുന്നുണ്ട്. ആന്റിജൻ ടെസ്റ്റ് നടത്തിയാൽ അരമണിക്കൂറിൽ തന്നെ റിസൾട്ട് അറിയാൻ സാധിക്കുമെന്നും അസുഖം ഭേദമായവരെ എത്രയും വേഗം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് പുതിയ തീരുമാനമെന്നും ആരോഗ്യവകുപ്പ് പറയുന്നു. എന്നാൽ RT-PCR പരിശോധന ഒഴിവാക്കി പകരം ആന്റിജൻ പരിശോധന നടത്തുന്നത് സുരക്ഷിതമല്ലെന്നും വീണ്ടും രോഗവ്യാപനത്തിന് ഇത് വഴിവെക്കുമെന്നുമാണ് ഉയരുന്ന ആക്ഷേപം. ജനം, തിരുവനന്തപുരം.